സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്. തണുപ്പൊക്കെ മാറണു ഇങ്ങനെ ഒക്കെ അങ്ങനെ. ഇനിയിപ്പോൾ ചൂട് തുടങ്ങും കേട്ടോ. ഇന്നലെ ഗംഭീര ഇടി മഴയായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് സേമിയ ഉപ്മാവ് ഉണ്ടാക്കാം, വെർമിസെല്ലി ഉപ്മാവ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഉപ്മാവൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ ഈ തുടക്കക്കാർക്ക് പ്രശ്നങ്ങൾ കുറച്ച് പറ്റും. കാരണം ഈ ഒന്നുമില്ലോ അത് വേവില്ല, അല്ലെങ്കിൽ അതൊരു കട്ടയാവും, വേറെ വേറെ കിടക്കില്ല സേമിയൊക്കെ, ഒന്നിങ്ങനെ അങ്ങനെ കിടക്കണ്ടേ. അല്ലെങ്കിൽ ഒരു കട്ടയായി കഴിഞ്ഞാൽ ഒരു രസമില്ലല്ലോ അല്ലേ. റവയും കൊണ്ട് ഉണ്ടാക്കുന്ന സാധനമാണല്ലോ ഈ സേമിയ. അപ്പോൾ റവ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടമുള്ള ഒരു സാധനമാണ് അല്ലേ സേമിയ ആയിട്ട്. സേമിയയുടെ രൂപം മാറുമ്പോഴേക്ക് ഇഷ്ടമാവും അല്ലേ. അപ്പോൾ അതൊന്നും നമുക്ക് ഉണ്ടാക്കാം. കുട്ടികളൊക്കെ പറയും, എനിക്കാണെങ്കിൽ കുറേ വെജിറ്റബിൾ ഇടണം. അപ്പോൾ കുട്ടികൾ എന്താ പറയുക അറിയോ, വെജിറ്റബിൾ ഇട്ട് അല്ല സേമിയ ഇട്ട വെജിറ്റബിൾ ഉപ്പുമാവ് എന്ന്, അല്ലാണ്ട് അല്ലെങ്കിൽ റവ ഇട്ട വെജിറ്റബിൾ ഉപ്പുമാവ് എന്നാണ് പറയുക. കാരണം അത്രയും കൂടുതലിടും ഞാൻ. അപ്പോൾ അങ്ങനെ അതൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വേണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്, വെജിറ്റബിൾ നമ്മൾ കഴിക്കണമല്ലോ അതിൻ്റെ കൂടെ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിലിപ്പോൾ സേമിയയിൽ ഇപ്പോൾ എന്താ ഉള്ളത്? ഒന്നുമില്ല, കാർബോഹൈഡ്രേറ്റ് അല്ലാണ്ട് അല്ലേ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. പോവാം വരൂ. അപ്പോൾ നമ്മൾക്കിത് ഉണ്ടാക്കാൻ വേണ്ടത്, ഞാൻ ഇത് റോസ്റ്റഡ് വെർമിസെല്ലി എടുത്തിരിക്കുന്നത് കേട്ടോ. ഏത് വേണേലും എടുക്കാം. പിന്നെ സാധാരണ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസ്, ബീൻസ് ഉണ്ട്, പിന്നെ കാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ഇത് എന്താ പച്ചപ്പട്ടാണി ഇല്ലേ നമ്മുടെ, അപ്പോൾ അത് ഫ്രഷാണ് ഇവിടെ കിട്ടുന്നതേ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ആദ്യം ഒരു കുറച്ച് ഒരു നെയ്യ് കേട്ടോ, നെയ്യിൽ ഒരു അര സ്പൂൺ നെയ്യ് എടുക്കുക. ഓയിലും മതി, നെയ്യില്ലെങ്കിൽ അതൊന്നുമില്ല. പക്ഷേ ഒരു മണം വരുമല്ലോ വെച്ചിട്ട് കേട്ടോ നെയ്യ് എടുത്തിരിക്കണേ. അതിൽ അളന്നിട്ട് നമ്മൾ ഇതപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കട്ടോറി അല്ലേ, ഒരു അങ്ങനെ സേമിയ എടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യണം. അതിപ്പോൾ അത് ശരിക്കും ഇതിപ്പോൾ റോസ്റ്റഡാണ്. അപ്പോൾ അധികം പേരും റോസ്റ്റഡിനെ പിന്നെയും റോസ്റ്റ് ചെയ്യില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കണം എന്തായാലും. അതിലാണ് ആ മൺ വേറെ വേറെ കിടക്കണ്ടേ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ അത് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒന്നത് നമ്മൾ റോസ്റ്റ് എടുക്കണം, റോസ്റ്റ് ചെയ്യണം. ഒരുപാട് വേണ്ട, ഒരു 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 രണ്ട് മിനിറ്റ് ഒരു ഒന്നങ്ങോട്ട് ഇതാക്കിയാൽ മതി കേട്ടോ നന്നായിട്ടേ. എത്രയായാലും മെഷീനിൽ ചെയ്തിട്ടുള്ളതല്ലേ മുമ്പ്. അപ്പോൾ നമ്മളൊന്ന് നെയ്യിൽ ചെയ്ത് എന്നിട്ട് അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതേ ഇതിൽ തന്നെ, അതേ പാത്രത്തിൽ തന്നെ എണ്ണയിട്ടു കടുക് ഇടുക. അത് പൊട്ടുമ്പോൾ പൊട്ടട്ടെ, ടിറ്റിറ്റി. പൊട്ടിയില്ല, അപ്പം ഇനി കറിവേപ്പില ഇന്നിങ്ങനെ അതൊന്ന് വേണ്ട. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ മറ്റതൊന്നുമില്ല, ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. കുറച്ച് പച്ചമുളകില്ലേ, അരിഞ്ഞ് വെച്ച പച്ചമുളക്, പിന്നെ അരിഞ്ഞ് പിന്നെ ഇഞ്ചി ഇട്ടു ഒക്കെ. ഏകദേശം ഓരോരോ സ്പൂണുണ്ട് എല്ലാം, ഓരോ ടേബിൾ സ്പൂണുണ്ട് എല്ലാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി എണ്ണയിലേക്ക് ഇളക്കിന്ന് പിടിക്കട്ടെ. ഇനി ഉള്ളി, ഉള്ളി അരിഞ്ഞ് വെച്ചത്. എന്താ ഗ്രീൻ കാണുന്നത് പച്ച കാണുന്നത് മുഴുവനെ ഒരു ആഴ്ചയും കൊണ്ട് മുളയ്ക്കും. ഇവിടെ തണുപ്പല്ലേ, പുതിയ ഉള്ളിയുമാണ് അത്. അപ്പോൾ അത് സ്പ്രിംഗ് ഒനിയനായില്ലേ, അപ്പം ഞാനത് അത് മുറിച്ചിട്ടതാണ്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ വേഗം അത് വഴണ്ടി കിട്ടുമല്ലോ. വഴറ്റിയിട്ട് വേഗം ഒന്ന് ബ്രൗൺ ആയി കിട്ടുമല്ലോ. ബ്രൗണൊന്നും ആവണ്ട, കുറച്ച് ഏകദേശം, ഒരുപാട് ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ. ചിക്കനിലേക്കൊക്കെ ഉള്ള മദ്യം ഒന്നും ആവണ്ട. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഐ എന്താണ് കണ്ടില്ലേ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് തിരിയണത്, ആവിയില്ലേ ഡിസ്കോ ആയി. കണ്ട വേഗമാവും, ഉപ്പിട്ടില്ല നമ്മൾ. അപ്പോൾ ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ചേർക്കാം. ആദ്യം കുറച്ച് വേവ് കൂടുതലുള്ളത്, അപ്പോൾ അത് ക്യാരറ്റും, ക്യാരറ്റ്, പിന്നെ പച്ച നമ്മുടെ പച്ചപ്പട്ടാണി കേട്ടോ, പച്ചക്കടല. ആദ്യം നമ്മൾ ചോപ്പിട്ടു,
ഇനി പച്ചയിടും. അതാക്കുണ്ടാവും ആ പയറുമണി. അത് പച്ചപ്പട്ടാണി തൊലിക്കുമ്പോൾ ഒരു പയറുണ്ടായിരുന്നു അതിൽ, ഒരു കഷ്ണം അതിലത്തെ ഒരു പയറുമണി. അത് അത് മാത്രമായി ഇപ്പോൾ ഫ്രഷ്, തണുപ്പല്ലേ ഇപ്പം ഈ സമയത്തൊക്കെ നല്ലോണം വരും ഈ മട്ടർ. അതിൽ ഒരു ലേശം വെള്ളം, അതൊന്ന് അതൊന്ന് ഇതാവണം വരെ ഒന്ന് വെന്ത് കിട്ടണ്ട, ഒരു ലേശം വെന്ത് കിട്ടണമല്ലോ. നമ്മളുടെ ഈ ഫ്രഷ് ആവുക കാരണം വേഗം പോകും. നമ്മൾ ഉണക്ക വെള്ളത്തിലിട്ടിട്ടൊക്കെ ഇതാക്കുമ്പോൾ കുറച്ച് നേരം പിടിക്കും അല്ലേ വേവാൻ. ഇത് വേഗമാവും, ഭയങ്കര സോഫ്റ്റാണ്. അത്രേ ഉള്ളൂ, ഒരു ഒരു തുള്ളി ഒരു ഒരു സ്പൂൺ വെള്ളം അത്രേ. അതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാലേ അപ്പോൾ പിന്നെ അത് അപ്പം തന്നെ വെന്ത് കിട്ടും കിട്ടിക്കോളും. ആയി ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട, ആ വെള്ളം കൂടെ ഇതായി കഴിഞ്ഞു വേണ്ട, എല്ലാം അബ്സോർബായി. ബാക്കിയുള്ളതും കൂടി ഇടാല്ലേ നമുക്ക്, ബീൻസ്, ബീൻസും കാപ്സിക്കും. അതിന് പിന്നെ ഒട്ടും വേണ്ട, അതേപോലെ വേഗം വെന്ത് കിട്ടുമല്ലോ. ബീൻസ് ഇട്ടു, കാപ്സിക്കം ഇട്ടു, ഒരുപാട് വെജിറ്റബിളാണ് അത്. കുട്ടികൾ പറയുന്ന മാതിരി വെജിറ്റബിൾ ഉപ്പുമാവായി പാകത്തിന്, കുറച്ചൊരു സേമി അല്ലേ, അങ്ങനത്തെ ഉപ്പുമാവും. നമ്മളങ്ങോട്ട് അടച്ച് വയ്ക്കുക, എന്തൊക്കെ അടച്ച് വയ്ക്കണം. അന്ന് ഇടയ്ക്കൊന്ന് തുറന്നിട്ടേ ആയോ ഒന്ന് നോക്കിയാൽ മതി. കമ്മി തീയിലാട്ടോ, ഒരുപാട് തീ പാടില്ല. കാരണം ഒരുപാട് തീ ഉണ്ടെങ്കിൽ അടി പിടിക്കുകയും ചെയ്യും, അടി കരിയുകയും ചെയ്യും, ആവോട്ടില്ല ഇനി. അപ്പോൾ നല്ല കമ്മിയായിട്ടാണ് വെച്ചിരിക്കുന്നത് ഞാൻ, അതുകൊണ്ടാണ് ഈ രണ്ട് മിനിറ്റ് ഒക്കെ വരുന്നത്. കണ്ടോ ഒട്ടും ഒന്നുമില്ല, വെള്ളം ഒന്നുമില്ല, അതിൽ ഒക്കെ ഇതായി. ഉപ്പ് നോക്കിയിട്ടേ, ഒന്ന് ഉപ്പ് ഇപ്പിടണ്ട, വെള്ളം ഒഴിച്ചിട്ടിടാം ഉപ്പ്. അപ്പോൾ എത്രയാണോ സേമി എടുത്തത് അതിൻ്റെ രണ്ട് ഇരട്ടി അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കട്ടോറിയല്ലേ എടുത്തത്, അപ്പോൾ രണ്ട് കട്ടോറി അത്രേ ഉള്ളൂ. വെള്ളം അത് ഒഴിക്കുക. നന്നായി ഇളക്കിയിട്ടേ, ജസ്റ്റ് ഒന്ന് ഉപ്പൊന്ന് നോക്കിയിട്ടേ, ഉപ്പ് ഒന്ന് നോക്കി വന്നിട്ട് ഒന്ന് അടച്ച് നിന്ന് നമുക്ക് അടക്കി അടച്ച് വയ്ക്കാം. ഉപ്പ് പാകാണോന്നേ, കാരണം കുറച്ചുപ്പല്ലേ നമ്മളിട്ടിട്ടുള്ളൂ, ഈ ഉള്ളിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിളിനുള്ള വേണ്ട ഒക്കെ നോക്കിയതിൻ്റെ ശേഷം തിളച്ച ഒരു തിള വന്നു കണ്ടോ, അപ്പോഴാണ് നമ്മൾ ഈ സേമിയ ഇടേണ്ടത്. നമ്മൾ സേമിയ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതല്ലെങ്കിൽ ബ്രൗൺ ആണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ ഇതാക്കിയപ്പോൾ ബ്രൗൺ ആയതല്ല. റോസ്റ്റഡ് വെർമിസെല്ലി അല്ലേ, അപ്പോൾ അത് കുറച്ച് ബ്രൗൺ ആയിരുന്നു. കുറച്ച് മല്ലിയിടലേ, അത് എന്തിലിട്ടാലും ടേസ്റ്റ് അല്ലേ. അപ്പോൾ അത് നല്ല അരിഞ്ഞ് വെച്ചിരുന്നു, അതും ഇടുക. അത് വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടണ്ട, കിട്ടിയാലും ഇടാം, കിട്ടിയില്ലെങ്കിൽ ഇടണ്ട, അത്ര തന്നെ. ഇട്ടാലും നന്ന്, അതിപ്പോൾ നമ്മൾ നാളികേരം ചെരവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ടാലും നല്ലതായിരിക്കും ഇതിൻ്റെ കൂട്ടത്തിൽ. പക്ഷേ ഇവിടെ നാളികേരം ഇല്ല. നന്നായി ഇളക്കി കൊടുത്തിട്ടേ അടച്ച് വയ്ക്കുക. അപ്പോഴും കമ്മി തീയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരം പിടിക്കുന്നത്. അഞ്ച് മിനിറ്റൊന്നും വന്നിട്ടില്ല, മൂന്നാല് മിനിറ്റേ കഴിഞ്ഞിട്ടില്ലേ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ തന്നെ കണ്ടോ. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഒന്നതേ വെന്തോ, അപ്പോൾ മുക്കാൽ ഭാഗം വേവേ ആയിട്ടുള്ളൂ. നമ്മൾ പിടിച്ചാൽ അമങ്ങനെയുണ്ട് എന്നാ ഇതാവണമില്ല കേട്ടോ, അങ്ങനത്തെ ഇതേ ആയിട്ടുള്ളൂ.
അപ്പോൾ ഒന്ന് നന്നായി ഇളക്കിയിട്ട് കണ്ടോ ഇങ്ങനെയുണ്ട്, ഒരു ഒരു തുള്ളി ഇങ്ങനെ ഒരു നനവ് കാണാണ്ട് അല്ലേ, അങ്ങനെ ആ ഈ ഒരു സമയത്ത് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നന്നായി ഇങ്ങോട്ട് ഇളക്കി കൊടുത്തു, ഇളക്കി ആ അടിയിലത്തെ നനവെല്ലാം മുകളിൽ കറക്റ്റായിട്ട് വന്നു. എന്നിട്ട് തട്ടിപ്പൊത്തി വയ്ക്കുക പറയില്ലേ, അങ്ങനെ ചെയ്യുക. അപ്പോൾ അത് ചെയ്തിട്ടേ ബാക്കിയുള്ള മല്ലിടയിലാണ് അത് മുകളിൽ ഇതാക്കിയിട്ട് ഒന്നും കൂടെ അടച്ച് വയ്ക്കുക. അപ്പോൾ ആ അടച്ച് വയ്ക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, അടച്ചൊന്നിങ്ങനെ ദാവി വന്ന് കഴിഞ്ഞില്ലേ, നേരെ അത് ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കാരണം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അവിടെ വയ്ക്കണം. എന്നിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ചൂടും ഉണ്ടാവും, എന്നാൽ അതിൽ ആ നനവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, കറക്റ്റായിട്ട് വെന്തിട്ടും ഉണ്ടാവും. എന്നാലും അത് ഒട്ടിയിട്ടുണ്ടാവുമോ, ഇല്ല അതുമില്ല, വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഇതായിട്ട് വെന്തിട്ടും ഉണ്ടാവും. അതാണ് അതിൻ്റെ പാകം. ആ ഒരു നമ്മൾ ആ ലാസ്റ്റ് നമ്മൾ അടച്ച് വെക്കുന്നില്ലേ, ഇതാ കണ്ടോ ഇപ്പോൾ ആ അടിയിലൊരു ഇതും വരുന്നില്ലല്ലോ, കറക്റ്റായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ചട്നിയുടെ കൂടെ കഴിക്കാം, സാമ്പാറിൻ്റെ കൂടെ കഴിക്കാം, എല്ലാം. അപ്പോൾ ഒന്ന് നോക്കണേ, ഉണ്ടാക്കി നോക്കണേ.